അപ്പുറത്തെ സിന്ധു എന്നെ വിളിച്ചു പറഞ്ഞു, നീ അവിടെ ആ കൊച്ചിനോട് മിണ്ടുന്നില്ല, അഞ്ജലിയോട് മിണ്ടുന്നില്ല. നിന്റെ ക്ലാസ്സിൽ പഠിക്കുന്നല്ലേ സിന്ധു, നീ അപ്പൊ അവളെയോട് സംസാരിക്കണം, ട്യൂഷന് പോകുമ്പോ അവളെ കൂട്ടിക്കൊണ്ട് പോകണം. നീ ഫോണിൽ വിളിച്ച് അവളോടൊന്ന് സംസാരിക്കുമല്ലേ? ഞാൻ സംസാരിക്കില്ല. അതെന്താ? എന്റെ ഫോണിൽ എന്റെ അമ്മ മാത്രം മതി സ്ത്രീ ആയിട്ട്. എനിക്ക് വയ്യ. മോന്റെ നന്മയ്ക്ക് വേണ്ടി അമ്മ ചാർങ്ങക്കാവില് 101 വിളക്ക് നേർന്നിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നമുക്ക് രണ്ടുപേർ കൂടെ പോയി കത്തിക്കണേ. ഞാൻ വരത്തില്ലമ്മ. അതെന്താ? ഞാൻ എന്റെ അമ്മയുടെ ചുറ്റും 1001 വിളക്ക് കത്തിക്കും. അമ്മയാണ് ദൈവം. എന്റെ ചക്കരമുത്ത്. ഇനി അമ്മ പോയി വല്ലതും കഴിക്കട്ടെ. അതിന് ഇവിടെ നിൽക്കാത്തെ? എനിക്ക് വയ്യ, നീ സ്റ്റെപ്പ് ഇടാനുള്ളൂ സ്റ്റാമിന എനിക്ക്. അമ്മ എന്താ? അനങ്ങല്ലേ? എന്താ? അവിടെ തന്നെ നിൽക്കി. മീമുള്ളു ഇതെന്റെ അമ്മയുടെ കാലിൽ കുത്തിക്കാറണ്ട. സ്റ്റാമിന ഇല്ലെന്ന് പറഞ്ഞാലും ചെറുക്കാൻ സമ്മതിക്കത്തില്ല.